ഇപ്പോ സ്ത്രീകളെ അറ്റാക്ക് ചെയ്യുന്നതിന് മാത്രമല്ല, നാളെ മതപരമായിട്ടുള്ള ഒരു വിഷയമാണ്, ഇപ്പൊ എന്തെങ്കിലും ഒരു മതനിന്ദ ഒരാൾ പറഞ്ഞു എന്ന രീതിയിൽ ഇതിനെ ഉപയോഗിക്കാം. അപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നതാണ് നീതി, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് നടപ്പാക്കുന്നതാണ് നിയമം എന്ന രീതിയിലേക്ക് ആൾക്കാർ ചിന്തിച്ചാൽ അതൊരു ശരിയായ പ്രവണതയല്ല. നമ്മുടെ നാട്ടിൽ പോലീസും കോടതിയും നിയമ സംവിധാനങ്ങളും നമുക്ക് ആഭ്യന്തര വകുപ്പും എല്ലാം ഉള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ അവിടെ പരാതി കൊടുക്കുക, എന്നിട്ട് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഈ ഭാഗ്യലക്ഷ്മി പോലുള്ള ആൾക്കാർ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാരാണ്, അവർക്ക് ഗവൺമെന്റിൽ നല്ല കോണ്ടാക്ട് ഉള്ള ആൾക്കാരാണ്, മുഖ്യമന്ത്രിയെ നേരിട്ട് പരിചയമുള്ള ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാർക്കെതിരെ കേസും നടപടികളും ഒക്കെ എടുക്കാനായിട്ടുള്ള ഒരു അവന്യൂ ഉണ്ട്. അപ്പൊ അത് ഉപയോഗിക്കുന്നതിന് പകരം അല്ലെങ്കിൽ അവർക്ക് ഒരു പത്രസമ്മേളനം നടത്തുകയോ, അല്ലെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള ഒരു ഓഫീസിലേക്ക് വന്നിട്ട്, ഇപ്പൊ പോലീസ് സ്റ്റേഷൻ ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ നടപടി എടുക്കാത്തത് എന്ന് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു മാധ്യമ ശ്രദ്ധ കിട്ടും. പക്ഷെ ഒരാളിനെ കയറി മർദ്ദിക്കുക എന്ന് പറയുമ്പോൾ അവർ ചെയ്യുന്നതും നിയമലംഘനം തന്നെയാണ്. അപ്പൊ അത് നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന ആൾക്കൂട്ട വിചാരണ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണ്. ഇക്കാര്യത്തിൽ ആള് പിന്നെ അയാള് തീരെ ശുദ്ധനല്ല, അയാള് തല്ലുകൊള്ളിത്തരം തന്നെയാണ് അയാളുടെ കയ്യിലുള്ളത്. കാരണം അയാളുടെ വീഡിയോയോ വീഡിയോ കാണണമെന്ന് പോലും ഇല്ല, വീഡിയോയുടെ ടൈറ്റിൽസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ എത്രത്തോളം സ്ത്രീവിരുദ്ധതയാണ് അയാൾ എഴുതിയിരിക്കുന്നതെന്നോ എത്രത്തോളം പിന്നെ സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള പോസ്റ്റുകളും വ്യൂസുമാണ് അങ്ങേരുടേതെന്നോ മനസ്സിലാവും. പക്ഷെ അയാളെ ബുക്ക് ചെയ്യേണ്ടതോ അയാളെ പിന്നെ ശിക്ഷിക്കേണ്ടതോ ഒക്കെ ചെയ്യേണ്ടത് ഇവിടെയുള്ള പോലീസും കോടതിയുമാണ്. ആൾക്കാർ നേരിട്ട് നടപ്പാക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്. ഇപ്പൊ നമുക്ക് ഈ ജോളി എന്ന് പറഞ്ഞിട്ടുള്ള മറ്റേ ആ കൂടത്തായി കേസിലെ ആളിനോട് ആൾക്കാർക്ക് അമർഷമുണ്ട് അല്ലെ? അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ നമ്മുടെ നാട്ടില് എവിടെയോ എത്രയോ പിന്നെ റേപ്പ് കേസുകൾ നടക്കുന്നു, അപ്പൊ അതില് പ്രതികളായിട്ടുള്ള ആൾക്കാർക്കെതിരെ നമുക്ക് അമർഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ തെളിവെടുപ്പിന് കൊണ്ടുപോയി. ഇപ്പം നമ്മുടെ ഈ ആംബുലൻസിൽ വെച്ചിട്ട് ആംബുലൻസ് ഡ്രൈവർ ഒരു കുട്ടിയെ മാനഭംഗപ്പെടുത്തിയ പ്രശ്നം വന്നു. അപ്പൊ ഈ ആളിനോട് നമുക്ക് വിരോധമുള്ളപ്പോൾ നമ്മൾ നേരിട്ട് അയാളെ പോയി ആക്രമിക്കുക എന്ന് പറയുന്നതല്ലല്ലോ അതിന്റെ മാർഗം. അത്തരം മാർഗം നടക്കുന്നത് പലപ്പോഴും ഈ ഏകാധിപത്യ സംവിധാനമുള്ള സ്ഥലങ്ങളിൽ, ഖാപ്പ് പഞ്ചായത്ത് പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണല്ലോ നടക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നിയമ സംവിധാനമുണ്ട്. അപ്പൊ അതുപയോഗിച്ച് ആൾക്കാരെ ട്രാപ്പ് ചെയ്യുക എന്നതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ കയ്യൂക്ക് കാണിക്കാനോ നമ്മൾ അത് കാണിച്ചിട്ട് ഒരു നിയമലംഘനത്തിന് ഫേസ്ബുക്ക് ലൈവ് ചെയ്യുകയോ ചെയ്യുന്നത് ഒരു ശരിയായ പ്രവണതയല്ല. അതാണ് എന്റെ അതിലുള്ള മൊത്തത്തിലുള്ള വ്യൂ. പിന്നെ അതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് രാവിലെ ഇട്ടിരുന്നു. അതാണ് ഞാൻ ഈ പറഞ്ഞത്, ഒരു മനോരമയിലും ന്യൂസ് 18 ഒക്കെ അവരത് പോസ്റ്റ് വാർത്തയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് സംഭവം കിട്ടും.